500 മീറ്റർ ആണെങ്കിലും ഇങ്ങനെ തണുപ്പത്ത് നടക്കുമ്പോൾ ചെറുതായിട്ട് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഈവനിങ് ടൈമാണ്. ഞാൻ ഇന്നിവിടെ താങ്ക്സ് ഗിവിങ് ഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് വലിയ പരിപാടിയൊന്നും ഉണ്ടായില്ല, ചെറിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലഞ്ച് സ്കിപ്പ് ചെയ്തു. എഡിറ്റിങ്ങിലായോട് ടൈം പോയതറിഞ്ഞില്ല, വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യായിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നും പ്ലാൻ ചെയ്തില്ല, പുറത്തും പോയില്ല. പുറത്ത് പോകാനായിട്ട് ഈ ക്ലൈമറ്റിൽ പോകാനായിട്ട് ശരിക്കും പറഞ്ഞാൽ മടിയാണ്. ജാക്കറ്റ് സാധനങ്ങളെല്ലാം ഇട്ട് പുറത്ത് പോയാലും ഈ ക്ലൈമറ്റിൽ നമുക്ക് പോകാൻ പറ്റണ സ്ഥലങ്ങൾ വേണമല്ലോ. അപ്പോൾ ഏകദേശം ഇവിടെ എല്ലാവരും ഇങ്ങനെ പുറത്ത് ഹാങ് ഔട്ട് ചെയ്യാനും ഒക്കെ പോകുന്നത് സമ്മർ ടൈമിലാണ്, അല്ലാതെ പുറത്ത് പോകുന്നൊക്കെ കുറവാണ്, ടൈം കുറവാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തിറങ്ങാൻ തന്നെ കാരണം നാളെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊന്നുമില്ല. അപ്പോൾ ഇന്ന് താങ്ക്സ് ഗിവിങ് ഡേയുടെ ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും ഷോപ്സൊക്കെ നേരത്തെ ക്ലോസ് ചെയ്യും. വാൾമാർട്ട് 6 o'clock വരെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് മുന്നേ പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ, കുറച്ച് പഴം, ബ്രെഡ് അങ്ങനെയുള്ളതൊക്കെ മേടിക്കണം. ഞാൻ മേടിച്ച സ്റ്റോക്കൊക്കെ കഴിഞ്ഞ ആഴ്ച കൊണ്ട് തീർന്നു പോയി. അപ്പോൾ ഇന്ന് ഡിന്നറിനുള്ളത് എന്തെങ്കിലും കുക്ക് ചെയ്യാനുള്ള ഐറ്റംസ് മേടിക്കണം. അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെ മേടിച്ചിട്ട് വരാമെന്നുള്ള രീതിയിൽ പുറത്തിറങ്ങിയതാണ്. താങ്ക്സ് ഗിവിങ് എല്ലാ ഷോപ്സും ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആയിരിക്കും. ചില അത്യാവശ്യമുള്ള കൺവീനിയൻസ് സ്റ്റോർസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓപ്പൺ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇന്നെല്ലാവരും ഒരു നാഷണൽ ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്നൊരു ടൈമാണ്. ഇപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണെങ്കിലും കുറേ അധികം ആളുകൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ, അവർക്ക് ഇന്ന് ഓഫ് കിട്ടിയ ദിവസമായതുകൊണ്ട് ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത് ഞാൻ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് വെതർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെതറായിരുന്നു. ഒരു 8 to 12 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇന്നത്തെ വെതറായിരുന്നത്. താങ്ക്സ് ഗിവിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലീനൊക്കെ വിസിറ്റ് ചെയ്യും, പിന്നെ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കും, പിന്നെ അവരുടെ കൂടെ ഡിന്നറൊക്കെ കഴിച്ച് അങ്ങനെ ആ ഒരു ഹോളിഡേ മൂഡിൽ സ്പെൻഡ് ചെയ്യണ ഒരു ദിവസമാണ് താങ്ക്സ് ഗിവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിരുന്നു ഡിന്നറിന് വേണ്ടിയിട്ട്, ഇന്നലെ ഇൻവൈറ്റ് ചെയ്തിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തെ കാര്യം മടിയാണ്, മെയിനായിട്ട് മടിയാണ്. ഇവിടുന്ന് റെഡിയായി പുറത്തിറങ്ങി ഇങ്ങനെ ബസ്സൊക്കെ എടുത്ത് പോകാനുള്ള മടിയാണ് ഒന്നാമത്തെ മെയിൻ കാര്യം. പിന്നെ റൂമിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡെയിലി ഇതേപോലെ വീഡിയോസൊക്കെ ഇടുന്നതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്യണം, ഓരോന്ന് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാനുണ്ടാവും. നല്ല ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന പറഞ്ഞെങ്കിൽ. വാൾമാർട്ട് ക്ലോസ് ആയോന്ന് അറിയില്ല, ഏകദേശം ഒരു 5:30 ആയിട്ടുള്ളൂ. അപ്പോൾ 6 വരെ ഉണ്ടെന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. അപ്പോൾ നോക്കണം, പോയി നോക്കണം. പിന്നെ എല്ലാം ഈ വാക്കബിൾ ഡിസ്റ്റൻസിലായതുകൊണ്ട് ഇപ്പോൾ ക്ലോസ്ഡ് ആയാലും ഏതെങ്കിലും ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് മേടിക്കാവുന്ന സാധനങ്ങളേ ഉള്ളൂ. അത് 24/7 വർക്ക് ചെയ്യുന്ന കൺവീനിയൻസ് സ്റ്റോറിൻ്റെ എല്ലാ ഡേയ്സും വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ക്ലോസ്ഡ് ആയിരിക്കില്ല. അപ്പോൾ അവിടെ പോയിട്ടാണെങ്കിലും മേടിക്കാം. വാൾമാർട്ടിലാണ് കുറച്ചുകൂടെ ചീപ്പായിട്ട് കിട്ടുക മറ്റേ കൺവീനിയൻസ് സ്റ്റോറിനേക്കാളും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം വാൾമാർട്ടിൽ തന്നെ പോകുന്നത്. എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിലുള്ളതും ഒരു ആശ്വാസമാണ്. അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും തന്നെ വാൾമാർട്ടിൻ്റെ കാർഡുണ്ട്. വാൾമാർട്ടിനേക്കാളും ചീപ്പായിട്ട് ഗ്രോസറീസ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. എൻ്റെ അടുത്തുള്ള ഹോൾസെയിൽ കാർട്ട് എന്ന് പറഞ്ഞൊരു കട വാൾമാർട്ടിനേക്കാളും ചീപ്പാണ് കുറച്ചുകൂടെ ഞാൻ നോക്കിയിട്ട്. പിന്നെ അല്ലാതെ ഇഷ്ടംപോലെ ഇതേപോലെ മെമ്പർഷിപ്പൊക്കെ ഉള്ള പോയിൻസൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഒത്തിരി ഉണ്ട്. വാൾമാർട്ടിൻ്റെ കാർഡ് ഞാൻ എടുക്കാനായിട്ട് ട്രൈ ചെയ്തു, പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർ പാസ്പോർട്ട് വെച്ചിട്ട് തരത്തില്ല. പിന്നെ എൻ്റെ ഉള്ളത് വർക്ക് പെർമിറ്റ് ഡോക്യുമെൻ്റൊക്കെ, അതൊന്നും ഇവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഇവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഇതായിട്ടുള്ള കനേഡിയൻ അഡ്രസ്സുള്ള ഏതെങ്കിലും ഒരു ഐ ഡി പ്രൂഫ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ജീവൻ ലൈസൻസ് എടുത്തിട്ടോ ഹെൽത്ത് കാർഡൊക്കെ എടുത്തിട്ടൊക്കെ മാത്രമേ എനിക്കിനി അത് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ വാൾമാർട്ടിൻ്റെ എനിക്ക് ക്ലോസ് അടുത്തായിട്ടുള്ള ഏറ്റവും അടുത്തായിട്ടുള്ള ഷോപ്പാണ് വാൾമാർട്ട് ആയതുകൊണ്ട് ഞാൻ അതിന് കാർഡ് എനിക്ക് എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് അടുത്ത് തന്നെ ഞാൻ ഹെൽത്ത് കാർഡ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ലൈസൻസിൻ്റെ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇത്തിനോട് അപ്ഡേറ്റ് ആകുമ്പോഴൊക്കെ ഞാൻ പറയാം. ലൈസൻസിന് വേണ്ടിയിട്ട് ജീവനു വേണ്ടിയിട്ട് ജസ്റ്റ് പ്രിപ്പയറൊക്കെ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് അതിന് വേണ്ടി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ടൈം കിട്ടുമെന്ന് അറിയില്ല.
ഫോളിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. ഇതേപോലെ ഇലകൾ മൊത്തം ഇവിടെ ചാടും, ഫുള്ള് ട്രീ ബ്ലാങ്ക് ആവുന്ന രീതിയിൽ മൊത്തം ഇലകൾ കൊഴിയും ഈ ഒക്ടോബർ എൻഡൊക്കെ ആവുന്നതോട് കൂടിയിട്ട്. ഇപ്പം തന്നെ ഏകദേശം ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, നമുക്ക് പോകുന്ന വഴികളിലൊക്കെ മൊത്തം ഇങ്ങനെ കാണാം ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇവിടെ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഒത്തിരി മരങ്ങളുണ്ട്. എല്ലാ ഓരോ മരവും ഓരോ കളറാണ്, യെല്ലോയിഷാണ് കൂടുതലായിട്ടുള്ളത്, പിന്നെ ബ്ലാക്ക് ടൈപ്പായിട്ടുള്ള ലീവ്സുള്ള മരങ്ങളുണ്ട്, പിന്നെ ഇതേപോലെ തന്നെ ഡാർക്കായിട്ടുള്ള പല കളറുകളുണ്ട്, റെഡായിട്ടുള്ളതുണ്ട്. അപ്പം ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ നിൽക്കണേ കാണാനായിട്ട്, ഇതൊക്കെ എത്രമാത്രം എനിക്ക് ഈ വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോയിലൊക്കെ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഒരു ഇത് കാണാനായിട്ട്. ഏകദേശം ഈ ടൈമിലൊക്കെ നമ്മളിവിടെ വരുവാണെങ്കിൽ, കുറച്ചുകൂടെ മുന്നേ വരണമായിരുന്നു, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. വിൻ്ററിലേക്ക് നമ്മളിങ്ങനെ അടുത്ത് വരുന്തോറും നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു ഇത് വരും. ഏകദേശം ഏപ്രിൽ മെയ് ടൈമിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സമ്മർ കാര്യങ്ങളെല്ലാം നമുക്ക് ഫുൾ സമ്മർ ടൈം നമുക്കിവിടെ പുറത്തു പോയി കറങ്ങാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഫുള്ള് കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ഏപ്രിൽ മെയ് തൊട്ട് ഏകദേശം സെപ്റ്റംബർ എൻഡ് വരെ, ഒക്ടോബർ തുടങ്ങുമ്പോൾ വരെയുള്ള ടൈമിലേക്ക് ആ ഗ്യാപ്പാണ് നമുക്ക് ആകെ കിട്ടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പുറത്തിറങ്ങാൻ മടിയായിരിക്കും, ഈ ക്ലൈമറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും പുറത്തിറങ്ങാനായിട്ട് നല്ല മടിയായിരിക്കും. പിന്നെ ഇതേപോലെ തൊട്ടടുത്തുള്ള പാർക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകണം. എൻ്റെ തൊട്ടടുത്തൊരു നല്ല പാർക്കുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ എൻ്റെ വഴി അങ്ങോട്ട് ഒരു ബോർഡൊക്കെ കണ്ടായിരുന്നു, ആ പാർക്ക് നല്ല നല്ല ഗ്രീനറി എന്ന് പറഞ്ഞാൽ നല്ല ഗ്രീനറി, സാധാരണ കാണാറുള്ളതിലേക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളതാണ്. മിസ്സിസ് എന്ന് പറഞ്ഞ ഏരിയ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഇതേപോലെ നല്ല രസമാണ് കാണാൻ, നല്ല രീതിയിലാണ് അതിൻ്റെ ഫുൾ അറേഞ്ച്മെൻ്റ്. ഇത്രയും നടന്നു വന്നപ്പോൾ ഇരുന്നുള്ളൂ, 500 meter ആണെങ്കിലും ഇങ്ങനെ തണുപ്പത്ത് നടക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കിതയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് പോയിട്ട് അകത്ത് പോയിട്ട് പെട്ടെന്ന് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ഇത് മേടിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഇവിടെ ഇരുന്ന ഒരു രണ്ടും ഷോട്ടൊക്കെ എടുത്ത് ഇവിടെ ഇരുന്ന. അപ്പോൾ എനിക്ക് അകത്ത് പോകണം, അകത്ത് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ പോകണം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഇതിലങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻ്റ് ഒന്നുമില്ല. ക്ലൈമറ്റിനെ പറ്റി ഒന്ന് പറയാം, ഇതേപോലെ പോകുന്ന വഴി താങ്ക്സ് ഗിവിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. താങ്ക്സ് ഗിവിങ് ഇവിടെ ഭയങ്കര വൈഡ് ആക്സെപ്റ്റ് ആയിട്ട് ഹോളിഡേ ആണ്, എല്ലാവരും ബ്രേക്കൊക്കെ എടുത്ത് എല്ലാവരും ഹോളിഡേ ആയിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ പുറത്തധികം ആൾക്കാരൊന്നും ഇല്ല, സ്ട്രീറ്റിലൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ല, എല്ലാവരും വീട്ടിലെ ഫാമിലിയുടെ കൂടെയൊക്കെ തന്നെയാണ് എൻജോയ് ചെയ്യുന്നത്. ഇപ്പം മാളിൻ്റെ അകത്താണ്, മാളിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാപ്പിൻ്റെയും ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് വാമാവും, അതിൻ്റെ ഉള്ളിൽ ഹീറ്ററൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ടെമ്പറേച്ചർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു, ചെറിയ ഐറ്റംസ് ഉണ്ടായുള്ളൂ അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല, എല്ലാവർക്കും ഒരു താങ്ക്സ് ഗിവിങ് വിഷസ് പറയാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്താൽ. അപ്പോൾ എല്ലാവർക്കും, നാട്ടിലുള്ളവർക്കും ഇവിടെ കാനഡയിലുള്ളവർക്കും എല്ലാവർക്കും എൻ്റെ ഒക്കെ ഒരു താങ്ക്സ് ഗിവിങ് വിഷസ്. എല്ലാവരും നന്നായിരിക്കുക, സുഖമായിട്ടിരിക്കുക. നിങ്ങളുടെ കാനഡയ്ക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരെല്ലാവരുടെയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കട്ടെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ അതിനു വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുക. ഇതേപോലെ എല്ലാവരുടെയും പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം എല്ലാം നന്നായിട്ട് രീതിയിൽ വരട്ടെ. അപ്പോൾ അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.